ബിന്ദുസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചാള പൊള്ളിച്ചതും കപ്പയുടെ പുട്ടുമാണ്. അതിന് വേണ്ടിയിട്ട് ചാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വേപ്പില, ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുറച്ച് ചെറിയ ഉള്ളി, ഇടിച്ച മുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, പിന്നെ പുട്ടിന് വേണ്ടിയിട്ട് 2 പീസ് കപ്പയും തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കണ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു 100 ഗ്രാം ഉള്ളി ഉണ്ട്, ഇത് ചതച്ചെടുത്തിരിക്കണേ. അതിനകത്തേക്ക് ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചേക്കണ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, 4 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട്, ഉള്ളി ഒന്ന് നന്നായിട്ട് മൊരിയണം. ഇപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇടിച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂണാണ് ചേർത്തേക്കണേ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം, മുളകിൻ്റെ കുത്ത് മാറണ വരെ. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യത്തിന്, മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. ഞാനൊരു 6 ചാളയാണ് എടുത്തിരിക്കണേ, അപ്പോൾ അതിനാവശ്യത്തിന് ഉള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തെങ്ങിൻ ചൊറുക്കയാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പുളിയുണ്ട്, അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കണ ചാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കണം ആവശ്യത്തിനുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ നോക്കി, ഉപ്പുണ്ട് ആവശ്യത്തിന്. നമുക്ക് അതിൻ്റെ ഗ്രേവി, ഉള്ളിയൊക്കെ ഒന്ന് താഴേന്ന് മേലേക്ക്, മീൻ്റെ മേലേക്ക് എടുത്തിടാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട. അത്യാവശ്യം കുറച്ച് മീൻ വേവാനുള്ള കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടാണ് എടുക്കണേ, അപ്പോൾ വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ വെന്തിട്ടുണ്ട്, ഗ്രേവി തിക്കായിട്ടുണ്ട്. നമ്മൾ കൂടുതൽ സ്പൂണും കൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിനി ഓഫ് ചെയ്ത് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഇനി ഇരുന്ന് ഗ്രേവി തിക്കാവും.
ആവശ്യത്തിന് പുളിയും ഉപ്പും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കപ്പ ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ കപ്പ ഒരെണ്ണം ഉള്ളത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. അപ്പോൾ നമ്മൾ കപ്പയുടെ അകത്തെ നീരെല്ലാം പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് തേങ്ങയും മിക്സ് ചെയ്ത് പുട്ട് ചുട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളതിൻ്റെ ചാറ് പോലെയുള്ളത് പിഴിഞ്ഞ് കളഞ്ഞില്ലെങ്കിൽ കപ്പ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കയ്പ്പുണ്ടെങ്കിൽ ആ കയ്പ്പ് ടേസ്റ്റും പോയി കിട്ടും. നന്നായിട്ട് ഉപ്പ് എല്ലായിടത്തും വന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പുട്ടുകണയുടെ ചില്ലിലേക്ക് തേങ്ങ ഇട്ടിട്ട് കുറച്ച് കപ്പയും കൂടി മിക്സ് ചെയ്ത് ചുട്ടെടുക്കുക. നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് കൊത്തിയെടുക്കാം. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക.